സ്കൂളിൽ പോകാൻ തുടങ്ങിയതിന് ശേഷം എന്താണെന്നറിയില്ല, ഈ കുട്ടിക്ക് എന്നും ജലദോഷവും മൂക്കടപ്പുമാണ്, ഇടയ്ക്കിടയ്ക്ക് പനിയും വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പല പേഷ്യൻസും നമ്മുടെ അടുത്തേക്ക് വരാറുള്ളത്. പിന്നീട് കൂടുതൽ ചോദിച്ചു കഴിയുമ്പോഴാണ് ഇവർക്ക് ഉറങ്ങാൻ ബുദ്ധിമുട്ടുണ്ട്, കൂർക്കം വലിയുണ്ട് എന്നൊക്കെ ഉള്ളത് മനസ്സിലാവുന്നത്. ഞാൻ ഡോക്ടർ ലക്ഷ്മി, പ്രാണ ഹോമിയോപ്പതി ക്ലിനിക്കൽ കൗൺസിലിംഗ് സെന്ററിലെ ചീഫ് ഫിസിഷ്യനാണ്. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികളിൽ നമ്മൾ മിക്കവാറും സസ്പെക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് അഡിനോയിഡ് ഹൈപ്പർട്രോഫി എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും അഡിനോയിഡ് അഡിനോയിഡ് എന്ന് പറഞ്ഞിട്ടാണ് കേൾക്കാറുള്ളത്. അഡിനോയിഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോർമലി നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ മൂക്കിന്റെ പുറകിലായിട്ട് തൊണ്ടയുടെ മുകളിലായിട്ട് കാണുന്ന ഒരു ഗ്രന്ഥിയാണ്. അതിന് വീക്കം വരുന്ന സമയത്ത് അല്ലെങ്കിൽ അത് വലുതാകുന്ന സമയത്താണ് നമ്മൾ അഡിനോയിഡ് ഹൈപ്പർട്രോഫി എന്ന് പറയുന്നത്. അഡിനോയിഡ് ആക്ച്വലി നമ്മളുടെ ബൈ ബർത്ത്, അതായത് ജനിക്കുമ്പോൾ മുതലുള്ള ഒരു ഗ്രന്ഥിയാണ്. അപ്പൊ പതിയനെ പതിയനെ ഒരു 4 വയസ്സൊക്കെ കഴിയുമ്പോഴാണ് ഇത് പതിയനെ പതിയനെ വലുതാകുന്നത്. പിന്നെ ഒരു ഏജ് കഴിയുമ്പോഴത്തേക്കും അത് ചുരുങ്ങി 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 വന്ന് ഒരു 20 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് ചുരുങ്ങി പോയിട്ടുണ്ടാവും. അപ്പോൾ കുട്ടികളിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഈ ഒരു 4 വയസ്സൊക്കെ കഴിയുമ്പോഴായിരിക്കും ഇവർക്ക് എപ്പോഴും എപ്പോഴും അസുഖം വരിക, അല്ലെങ്കിൽ മൂക്കടപ്പ് വരിക, മൂക്കടച്ചിട്ട് കൊച്ചിന് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയൊക്കെ വരുന്നത്. അപ്പൊ ഈ ഒരു അഡിനോയിഡ് ഹൈപ്പർട്രോഫി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കുട്ടികൾക്ക് ഉറങ്ങാൻ പറ്റില്ല, ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അതേപോലെ തന്നെ ഇവരെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് കണ്ടു കഴിയുമ്പോൾ തന്നെ അറിയാൻ പറ്റും, അതിനെയാണ് നമ്മൾ അഡിനോയിഡ് ഫേസ് എന്ന് പറയുന്നത്. അതായത് ഇവരുടെ കവിളൊക്കെ നന്നായിട്ട് പതിഞ്ഞായിട്ട് ഇരിക്കുന്നത്, ഇവര് എപ്പോഴും വാതുറന്നായിട്ടായിരിക്കും കിടന്നുറങ്ങുന്നത്. കാരണം ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു പാലറ്റ് എന്ന് പറഞ്ഞ സംഭവം ഈ ഒരു അഡിനോയിഡ് ഗ്രന്ഥിയിൽ തട്ടുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് മൂക്കടഞ്ഞിട്ട് ഉറങ്ങാനേ പറ്റുന്നുണ്ടാവില്ല. അപ്പൊ അവരെന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി വായിൽ കൂടെ ആയിരിക്കും ശ്വാസം എടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ എപ്പോഴും വാ തുറന്നു വെച്ചിരിക്കുന്ന ഒരു പ്രകൃതി ആയതുകൊണ്ട് തന്നെ ഇവരുടെ പല്ലുകൾ ഉന്തി വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതേപോലെ ക്രമം തെറ്റി വരാനൊക്കെയുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. ഇവർക്ക് ഭയങ്കര ക്ഷീണം ഉണ്ടാവും, മെയിൻ ആയിട്ട് മൂക്കടപ്പായിരിക്കും എപ്പോഴും ഉണ്ടാവുക. അതേപോലെ തന്നെ ഇവർക്ക് ഭക്ഷണം കഴിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു എയർ പാസേജിൽ ബ്ലോക്ക് വരുന്നത് കൊണ്ട് തന്നെ ഭക്ഷണത്തിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല ഇവർക്ക് കഴിക്കാനായിട്ട്. പിന്നെ എപ്പോഴും കോമൺ ആയിട്ട് കാണുന്നതാണ് ഇയർ ഇൻഫെക്ഷൻസ്. അതായത് ഈ ഫ്ലൂയിഡ് ഇവിടെ കെട്ടി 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 എപ്പോഴും നമുക്ക് ചെവി വേദന അല്ലെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ച് ചെവിയിൽ ഇൻഫെക്ഷൻ വരുന്നത് കാണാൻ പറ്റി കുട്ടികളിൽ. പിന്നെ ഈ പൊതുവെയുള്ള ഇങ്ങനെയുള്ള കുട്ടികളിൽ ഒരു ഇത്തിരി ദേഷ്യവും വാശിയും അതേപോലെ തന്നെ തം സക്കിങ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അതായത് വിരൽ നമ്മൾ കുടിക്കാന്ന് പറയില്ലേ, ആ സംഭവം കൂടുതലായിട്ട് കാണാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ചെവിയിൽ ഇൻഫെക്ഷൻ വരുന്നത് മാത്രമല്ല, ഇവർക്ക് കേൾവിയെ തന്നെ ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതായത് കേൾവി കുറവുണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ ഇത് നമ്മളിപ്പോ ട്രീറ്റ് ചെയ്യാണ്ട് വിടുകയാണ് അല്ലെങ്കിൽ നമ്മൾ അതിനകത്ത് ഒരു കാര്യവും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ സൈനസൈറ്റിസ്, ബ്രോങ്കൈറ്റിസ് പോലുള്ള കണ്ടീഷൻസിലേക്ക് മാറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ ഇതെങ്ങനെ നമുക്ക് ഡിറ്റക്ട് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പലപ്പോഴും നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഡോക്ടർ മൂക്കിലേക്ക് ലൈറ്റ് അടിച്ച് നോക്കാറുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അഡിനോയിഡ് നമുക്ക് ജസ്റ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണില്ല, ടോർച്ച് അടിച്ച് നോക്കിയാൽ കാണുന്നത് ഇവിടുത്തെ പോളിപ്പാണ്. അപ്പൊ അത് അലർജി ആയിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു അഡിനോയിഡ് നമ്മൾക്ക് ഡിറ്റക്ട് ചെയ്യണമെങ്കിൽ ഒന്നില്ലെങ്കിൽ എക്സ്റേ വേണം, അല്ലെങ്കിൽ നെയ്സൽ എൻഡോസ്കോപ്പി വഴിയാണ് നമ്മളിത് ഡിറ്റക്ട് ചെയ്യുന്നത്. നമുക്കിതിനുള്ള ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിൻ ആയിട്ടും അഡിനോയിഡെക്ടമി ആണ് പറയുന്നത്. പക്ഷെ ഒരു 90% ഓഫ് ദ കേസസിനകത്ത് നമുക്ക് ഈ അഡിനോയിഡെക്ടമി ആവശ്യമില്ല എന്നുള്ളതാണ്. മിക്കവാറും കേസിൽ നമുക്ക് മെഡിസിൻ കൊണ്ട് തന്നെ ഒരു പരിധി വരെ ഇത് കുറയ്ക്കാനായിട്ട് സാധിക്കും. കാര്യം ഇത് റിമൂവ് ചെയ്തതുകൊണ്ട് നമ്മുടെ ഒരു ഈ ഒരു ഗ്രന്ഥി ഇല്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും മിക്കവാറും കേസിനകത്ത് അഡിനോയിഡെക്ടമി കഴിഞ്ഞതിന് ശേഷവും പിന്നെയും പിന്നെയും ഈ അടിക്കടിയുള്ള ഇൻഫെക്ഷൻസ് കാണാറുണ്ട്. അപ്പൊ നമുക്ക് ഹോമിയോപ്പതിയിൽ ഒരുപാട് മെഡിസിൻസ് അവൈലബിൾ ആണ്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ സർജറി ഒന്നും ഇല്ലാതെ തന്നെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ബാക്കിയുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ഗുഡ് ബൈ.